വൈവിധ്യധന്യമാർന്ന പ്രകൃതിയിലും സങ്കീർണനായ മനുഷ്യനിലും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ കണ്ടു നിൽക്കുന്ന കവിയുടെ വ്രണിതമായ കണ്ടത്തിൽ നിന്നും ഒഴുകിയെത്തിയ കവിത ശ്രീ NN കക്കാടിന് സഹൃദയരുടെ ആദരം നേടിക്കൊടുത്ത സഫലമീ യാത്രയിലേക്ക്. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ, ഈ പഴങ്കൂടൊരു ചുമക്കടിയിടറി വീഴാം. വ്രണിതമാം കണ്ഠത്തിലിന്നു നോവിത്തിരി കുറവുണ്ട്, വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ നീലിമയിൽ എങ്ങോ പഴകിയൊരോർമ്മകൾ മാതിരി നിന്നു വിറയ്ക്കുമീ ഏകാന്ത താരകളെ ഞാനൊട്ടു കാണട്ടെ, നീ തൊട്ടു നിൽക്കൂ. ഓരോ നിറം കൊണ്ടു നേരമളന്നും ഓരോ രവം കൊണ്ടു രൂപമറിഞ്ഞും ഓരോ മരുന്നുകളിൽ അന്തികളിഴഞ്ഞും ഒരു കരസ്പർശത്തിൽ ഒരു നീർത്ത തേങ്ങലിൽ ഇരവിൻ വ്രണങ്ങളിൽ കുളിരു ചുറഞ്ഞും കുഴയുമീ നാളുകളിൽ ഒച്ചയുണ്ടാക്കാതെ ആതിര വരുന്നുവെന്നോ. പല നിറം കാച്ചിയ വളകളണിഞ്ഞുമഴിച്ചും പല മുഖം കൊണ്ടു നാം തമ്മിലെതിരേറ്റും നൊന്തും പരസ്പരം നോവിച്ചും 30 നീണ്ടൊരു അറിയാത്ത വഴികളിൽ എത്ര കൊഴുത്ത ചവർപ്പുകൾ കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയുവാൻ. എങ്ങാനൊരൂഞ്ഞാൽ പാട്ടുയരുന്നുവോ സഖി, എങ്ങാനൊരൂഞ്ഞാൽ പാട്ടുയരുന്നുവോ, ഒന്നുമില്ലെന്നോ. ഓർത്താലും ഓർക്കാതിരുന്നാലും ആതിരയെത്തും കടന്നു പോമീ വഴി, നാം ഈ ജനലിലൂടെ എതിരേൽക്കും ഈ പഴയൊരോർമ്മകളൊഴിഞ്ഞ താലം. തളർന്നൊട്ടു വിറയാർന്ന കൈകളിലേന്തി അതിലൊറ്റ മിഴിനീർ പതിക്കാതെ മനമിടറാതെ കാലമിനിയുമുരുളും. വിഷുവരും വർഷം വരും തിരുവോണം വരും, പിന്നെ ഓരോ തളിരിനും പൂവരും കായ് വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. നമുക്കിപ്പഴീ ആർദ്രയെ ശാന്തമായി സൗമ്യമായി എതിരേൽക്കാം. വരിക സഖി, അരികത്തു ചേർന്നു നിൽക്കൂ, പഴയൊരു മന്ത്രം സ്മരിക്കാം. നാം അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം. ഹാ സഫലമീ യാത്ര, സഫലമീ